നിലമ്പൂർ വനമേഖലയിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടിട്ട് നവംബർ 24 രണ്ടു വർഷം. 2016 നവംബർ 24 പടുക്ക ഫോറസ്റ്റ് പരിധിയിലുണ്ടായ വെടിവയ്പ്പിൽ മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന കുപ്പു ദേവരാജും പശ്ചിമഘട്ട പ്രത്യേക മേഖലാ കമ്മിറ്റി അംഗമായിരുന്ന അജിതയും കൊല്ലപ്പെട്ടത്. ഏറ്റുമുട്ടൽ വാർഷിക ദിനത്തിൽ നിലമ്പൂരിൽ മാവോയിസ്റ്റ് സംഘമെത്താൻ സാധ്യതയുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് വനമേഖലയിൽ പോലീസിന്റെ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. ആക്രമണം ഏകപക്ഷീയമാണെന്ന ദുരൂഹത ഇന്നും നിലനിൽക്കുന്നു. തണ്ടർബോൾട്ട് ഉൾപ്പെടെയുള്ള സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഈ മേഖലകളിൽ പരിശോധന ഊർജിതമാക്കി അതീവ സുരക്ഷയും ഏർപ്പെടുത്തി. അതേസമയം നിലമ്പൂർ കാടുകളിൽ മാവോയിസ്റ്റ് സംഘം എത്തിയതായും സൂചനയുണ്ട്. കരുളായി വനത്തിലെ വരയൻ മലയിലാണ് മാവോയിസ്റ്റ് സംഘം എത്തിയതായി സൂചനയുള്ളത്. 8 പേരടങ്ങുന്ന സംഘത്തിൽ 3 സ്ത്രീകളുമുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ വർഷവും വാർഷികത്തിൽ മാവോയിസ്റ്റ് സംഘം ഇവിടെ എത്തുമെന്ന് സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കേരള, കർണാടക, തമിഴ്നാട് അതിർത്തികളിൽ പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. നിലമ്പൂർ മേഖലയിലെ പോലീസ് സ്റ്റേഷനുകൾക്ക് സുരക്ഷയും വർദ്ധിപ്പിച്ചു. The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal. 24 branches. Bound to generation since 1937. Seen at Silks and Saris, Metro Plaza, Thirur Road, Kottakkal. The complete architectural showroom. Edappail Floorings, Kottakkal, Koppam.